Hi friends, നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് വളരെ നാടനായിട്ടുള്ള ഒരു സാധനമാണ് ഇതാ കടച്ചക്ക തോരൻ. വീട്ടില് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഉഷാർ സാധനമാണ് ഈ കടച്ചക്ക തോരൻ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു അര കടച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് അത്രയും ധാരാളമാണ്. അത് ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ അരിഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സവോള കുഞ്ഞിതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക്. വളരെ എളുപ്പത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഈസി കടച്ചക്ക റെസിപ്പിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി കടച്ചക്കയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അത് തിരുമിയെടുക്കും. കുറച്ച് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇടുന്നതായിരിക്കും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് തിരുമിയെടുക്കും. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് ഇത്. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. കടയിലൊക്കെ ഇപ്പം വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ് കടച്ചക്ക. അപ്പൊ ഇതിലേക്കായിട്ട് നമുക്ക് ആദ്യം എണ്ണ ആഡ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്ത കടച്ചക്ക ആഡ് ചെയ്യാണ്. നന്നായി തിരുമ്മി വെച്ച കടച്ചക്ക ആഡ് ചെയ്ത് അത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. തീ എപ്പോഴും സിമ്മിൽ വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെക്കാവുന്നതാണ്. 5 മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അതേപോലെ അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ല സ്വാദിഷ്ടമായ കടച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം.